ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ടെക് ടിപ്സ്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കൺട്രോൾ ആൻഡ് കമ്പോണൻസ്. സ്പീക്കർ, വൈബ്രേറ്റർ, ഇയർ പീസ്, ബാക്ക് ക്യാമറ, ഫ്രണ്ട് ക്യാമറ, ഫ്ലാഷ് LED, ഡിസ്പ്ലേ കണ്ടർ, ബാറ്ററി കണ്ടർ, സിം ട്രേ, മെമ്മറി ട്രേ, ചാർജിങ് കണ്ടർ, ഹെഡ്ഫോൺ കണ്ടർ, റെസിസ്റ്റർ, കപ്പാസിറ്റർ, ഡയോഡ്, ഇൻഡക്ടർ, സ്പെഷ്യൽ ടൈപ്പ് ട്രാൻസിസ്റ്റർ, IC, പവർ IC, ചുറ്റിലും വലിയ വലിയ കമ്പൗണ്ട്സ് വരുന്നതാണ് പവർ IC, VCTXO, ആൻറ്റിന, വൈഫൈ IC, പ്രൊസസ്സർ, മെമ്മറി,